24-ന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് തിരുവോണദിന ആശംസകൾ. നിങ്ങൾക്കറിയാം, പ്രജാക്ഷേമ തൽപരനായ ഒരു മഹാബലി ചക്രവർത്തിയുടെ എഴുന്നള്ളത്താണ് തിരുവോണദിനത്തിൽ നടക്കുന്നത്. ഇന്ന് ഈ സ്റ്റുഡിയോയിൽ നടക്കുന്നത് പ്രേക്ഷക തൽപരരായ ഒരു സംഘം വാർത്താ മാധ്യമ പ്രവർത്തകരുടെ തിരുവെഴുന്നള്ളത്താണ്. അല്പനിമിഷങ്ങൾക്കകം നിങ്ങൾ കുറച്ച് കാലമായി 24-ന്റെ ഗോൾഡൻ സ്ക്രീനിൽ കാണുന്ന ഒരു സംഘം അവതാരകർ നിങ്ങളുടെ മുന്നിലെത്തും. ഇന്ന് മുഴുവൻ 24 മണിക്കൂറും ഈ അവതാരകർ പ്രേക്ഷകർക്കൊപ്പം തിരുവോണം ആഘോഷിക്കാൻ ഒപ്പം ഉണ്ടാകും. അപ്പോൾ എനിക്കറിയാം, ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് മണിയടി മീഡിയ സിറ്റിയിലെ 12K വിസ്താര വീഡിയോ മാപ്പിംഗുള്ള ഈ സ്റ്റുഡിയോയിൽ നിന്നുള്ള സംപ്രേഷണം താല്പര്യമാകും എന്നെനിക്കറിയാം. ഇന്ന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. നിങ്ങളുടെ വീടുകളിലേക്ക് ഞങ്ങളുടെ പ്രതിനിധികൾ എത്തുന്നുണ്ട്. നിങ്ങൾക്ക് തിരുവോണ സമ്മാനം നൽകാൻ, നിങ്ങൾക്ക് കോടിമുണ്ട് നൽകാൻ, ഓണക്കോടി സമർപ്പിക്കാൻ ഞങ്ങളുടെ ആളുകളെത്തും. ഒരു വീടും ഒരു സർപ്രൈസായിട്ടാണ് വരുന്നത്. ഞങ്ങൾ ഫിക്സ് ചെയ്ത് വെച്ചിട്ടില്ല, ഏത് വീടെന്ന് തീരുമാനിച്ചിട്ടില്ല. അപ്പപ്പോൾ തീരുമാനിക്കുന്ന രീതിയിൽ വീടുകളിലേക്ക് ഞങ്ങൾ കടന്നു വരും. ഞാൻ നേരത്തെ ഒരിക്കൽ പറഞ്ഞതുപോലെ ജനാലയിലൂടെ നിങ്ങൾ നോക്കുക. വീട്ടിലേക്ക് കയറ്റാൻ കൊള്ളാവുന്നവനാണ് എന്ന് തോന്നിയാൽ മാത്രം ഈ തിരുവോണ ദിനത്തിലും നിങ്ങൾ ആളുകളെ വീട്ടിലോട്ട് കയറ്റുക, സുരക്ഷിതത്വം ഉറപ്പു വരുത്തുക. അതേസമയം 24-ന്റെ മൈക്രോഫോൺ അവരുടെ കയ്യിലുണ്ടാകും. ആ മൈക്രോഫോണും പിടിച്ച് നിങ്ങളെ കാത്ത് ഓണക്കോടി വരും, അതുപോലെ സ്വർണ്ണ കോയിനും വരും. അപ്പോൾ ഈ തിരുവോണ ദിനത്തിൽ നമ്മൾ ഒന്നിച്ചാണ് ഈ ഓണം ആഘോഷിക്കുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടി ലോകമെമ്പാടുമുള്ള 24-ന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എക്കാലത്തും 24-നെ നെഞ്ചേറ്റിയ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്ക് പ്രജാക്ഷേമ തൽപരനായ മഹാബലി തിരുമേനിയുടെ എഴുന്നള്ളത്ത് നടക്കുന്ന ഈ വേളയിൽ നിങ്ങൾക്ക് ആശംസകൾ നേരുന്നു. ഐശ്വര്യ സമ്പൽ സമൃദ്ധമായ ഒരു തിരുവോണം ആശംസിക്കുന്നു. ഈ കൊല്ലം മുഴുവനും നിങ്ങൾക്ക് സന്തോഷവും സമാധാനവുമുള്ള ഒരു ജീവിതം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമ്മൾ തുടങ്ങുകയാണ് ഈ തിരുവോണ ദിനത്തിലെ പ്രത്യേക ലൈവത്തോൺ. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകർ, നിങ്ങൾ കാത്തിരുന്നവർ, അതായത് 24-ന്റെ സ്റ്റുഡിയോയിൽ നിങ്ങൾക്കൊപ്പം ചേരുന്ന എല്ലാ അവതാരകരും എനിക്കൊപ്പം അണിചേരുകയാണ് ഈ തിരുവോണം കളറാക്കാൻ, കളർഫുള്ളാക്കാൻ. യു ആർ വെൽക്കം. ഹായ്, ഹാപ്പി ഓണം. ഹാപ്പി ഓണം എല്ലാവർക്കും. ഓണാശംസകൾ. ഓക്കെ അനുജ, ഓക്കെ ഓക്കെ സ്മിത, വിജയൻ, ഓക്കെ. അപ്പോൾ യഥാർത്ഥത്തിൽ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ 12K വിസ്താര വീഡിയോ മാപ്പിംഗ് ഉള്ള ഈ സ്റ്റുഡിയോ പ്രേക്ഷകർ കണ്ടിട്ടുണ്ടാകും. മണിയിടെന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഈ തത്സമയ സംപ്രേഷണം പ്രേക്ഷകരിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ ഈ 6 മണിക്ക് കഴിഞ്ഞ് ആരംഭിച്ചിട്ടുള്ള ഈ തത്സമയ പരിപാടി വൈകുന്നേരം 6 മണി വരെ ഇതേ വീഡിയോ മാപ്പിംഗ് ഉള്ള സ്റ്റുഡിയോയിൽ നിന്നായിരിക്കും പ്രേക്ഷക മുറിയിലേക്ക് എത്തുക. ലോകമെമ്പാടും ഇരുന്ന് മൊബൈൽ ഫോണിൽ കാണുന്ന ആളുകൾക്കും ഇതൊരു പ്രത്യേക അനുഭവമാകും എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഈ തിരുവോണക്കാലം നമുക്കൊപ്പം തന്നെ തുടരുക. അപ്പം സ്വാഭാവികമായും നിങ്ങൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഞങ്ങൾ ഫ്ലവേഴ്സ് കാണണ്ടേ എന്ന്. നിങ്ങൾ ഫ്ലവേഴ്സ് കാണുക, 24-ഉം കാണുക. നിങ്ങൾക്ക് മനസ്സിന് യുക്തമെന്ന് തോന്നുന്ന കാര്യങ്ങൾ ഫ്ലവേഴ്സിലും 24-ഉമായി മാറി മാറി കളിക്കുക. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഞങ്ങളുടെ എല്ലാ അവതാരകരുടെയും പേരിൽ ഞാൻ ഓണാശംസകൾ നേരുന്നു. ഓരോ ബിഗ് തിരുവോണം ആയിക്കോട്ടെ. അപ്പോൾ ഇനിയിപ്പോൾ വിപി ജെയിംസ്. യെസ്. ആ ഓക്കെ. ഓണാശംസകൾ. അപ്പൊ ജെയിംസേ, ഈ ഓണദിനത്തിൽ പ്രത്യേകിച്ച് നമ്മള് തിരുവോണങ്ങൾ കുറച്ച് കൊണ്ടു അല്ലേ, വന്നിട്ട് കുറച്ച് കാലമായല്ലോ. അപ്പൊ ജെയിംസിന് എന്താ തോന്നുന്നു, അന്തർദേശീയ തലത്തിൽ ആലോചിക്കുമ്പോൾ എന്താ തോന്നുന്നു? എന്തായാലും വളരെ സുന്ദരമായിട്ടുള്ളൊരു ദിവസമാണ്. നാടൻ കലകളും ചുറ്റും എന്നറിയാ 12K വിസ്താരയിലുള്ള വലിയൊരു ഫോർമാറ്റിൽ നിൽക്കുന്നു. വലിയ സന്തോഷം തോന്നുന്നു. മാത്രമല്ല, എനിക്ക് തോന്നുന്നത് ഈ പാടവും ഈ പച്ചപ്പും ഒക്കെ തന്നെയാണ് മലയാളിയുടെ ജീവിതത്തിന് ഒരു അർത്ഥം ഉണ്ടാക്കുന്നത്. കാരണം ഈ തറവാടും നല്ല കാറ്റുണ്ട്, മരങ്ങളൊക്കെ ആടുന്നുണ്ട്. നല്ല കാര്യം, ഈ ചിങ്ങമാസത്തിലെ കാറ്റടിച്ചില്ല പിന്നെ എന്ത് പോകും. അപ്പൊ നമുക്ക് മാത്രമല്ല ജെയിംസ്, ഓണത്തെ കുറിച്ച് ഒരുപാട് സങ്കല്പങ്ങളുണ്ട്. അപ്പൊ ഇത് മിത്തെന്ന് പറഞ്ഞുകൂടല്ലോ, നമുക്ക് മറ്റെന്തെങ്കിലും പറയാൻ പാടുള്ളൂ. നമ്മള് വിത്ത് കുത്തി ആൾക്കാർ വിവാദം ഉണ്ടാക്കും. പക്ഷേ നമുക്ക് ഓണത്തെ കുറിച്ചുള്ള ഒരുപാട് സങ്കല്പങ്ങളുണ്ട്. ഈ സങ്കല്പങ്ങൾക്കപ്പുറം നന്മയുടെ ഒരു വെളിച്ചം ഈ കഥകളിലെല്ലാം ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മഹാബലി ചക്രവർത്തി പാതാളത്ത് എഴുന്നള്ളൂ എന്നതിനപ്പുറം, ഒരു പ്രജാക്ഷേമ തൽപരൻ എന്നതിനപ്പുറം, സ്ഥിതി സമത്വം ഒരു കാലത്ത് നമ്മുടെ നാട്ടിൽ നിലനിന്നു എന്ന് നമ്മളെ ബോധ്യപ്പെടുന്ന സങ്കല്പം കൂടിയാണത്. അപ്പോൾ എന്താണ് ഓണം? പുതിയ ജനറേഷന് ഈ ഓണക്കാലം, അല്ലെങ്കിൽ ലോകത്ത് പല രാജ്യങ്ങളിലും ഇരുന്ന് ഒരു 2ാം തലമുറയും 3ാം തലമുറയും ഓണം എന്താണ് എന്ന് ആലോചിക്കുമ്പോൾ അതിനൊരു ഉത്തരം വേണ്ടേ? ഇതാണ് ഓണം.